ഹായ് ഫ്രണ്ട്സ്, DIY എവറിത്തിങ് ഹോം മെയ്ഡിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിലായിട്ടാണ്. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ബോട്ടിലായിട്ടാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ചെയ്യാൻ നമുക്ക് ആകെ ആവശ്യമായിട്ടുള്ളത് ഒരു ബോട്ടിലാണ്. ഞാനിവിടെ ഒരു സോസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജെല്ലി ക്രിസ്റ്റൽ ബോൾസ് ആണ്. നമ്മളത് വെള്ളത്തിലിട്ടാൽ വലുതാവുന്നതാണ്. സോ ഇത് രണ്ടുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ജെല്ലി ക്രിസ്റ്റൽ ബോൾസിൻ്റെ അകത്ത് ബ്ലൂ കളറിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ക്രഷ് ചെയ്ത് ഇതുപോലെ ആക്കിയേക്കാണ്. നമുക്ക് ആദ്യം ഇത് ബോട്ടിലേക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തപ്പോൾ ഈ ബീഡ്സ് ക്രഷ് ചെയ്തതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു ബ്രഷോ എന്തെങ്കിലും യൂസ് ചെയ്ത് അത് ജസ്റ്റ് ഒന്നിങ്ങനെ താഴത്തേക്ക് ആക്കി കൊടുക്കാം. നമ്മൾ ഫില്ല് ചെയ്ത ഈ ബ്ലൂ ജെല്ലി ബീഡ്സ് ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്രഷിൻ്റെ ബാക്ക് വശം യൂസ് ചെയ്തതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബ്ലൂ ജെല്ലി ബീഡ്സ് ഒരുവിധം ലെവൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ പിങ്ക് കളറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാവുന്നതാണ്. സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഇതേ സെയിം രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ കളറും ഇതുപോലെ ഒരു ലെയർ ബൈ ലെയർ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇനി ഒരു ഗ്രീൻ ലെയറും ഓറഞ്ച് ലെയറും ഇതേ സെയിം രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച എല്ലാ കളറും വെച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ക്യാപ്പാണ്. ക്യാപ്പ് ഓപ്ഷണലാണ് ഈ സ്റ്റെപ്പ്. ഞാൻ ജസ്റ്റ് ഒന്ന് ആ ക്യാപ്പിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി സാറ്റിൻ റിബൺ വെച്ച് റോൾ ചെയ്തു. സോ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പും കംപ്ലീറ്റ് ആണ്. സോ നമ്മുടെ ജെല്ലി ബീഡ്സ് വെച്ചിട്ടുള്ള ബോട്ടിലായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും സ്റ്റേ ട്യൂൺഡ് ആൻഡ് ബൈ ബൈ.